ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു കേരള മെക്ടെക്. നമ്മുടെ എർട്ടിഗയുടെ അബ്നോർമൽ നോയ്സിൻ്റെ കണ്ടിന്യൂഷനാണ്, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ടൈമിംഗ് കവറിൻ്റെ അവസ്ഥ ഉണ്ട്. ടൈമിംഗ് കവർ കാണുമ്പോഴത്തേക്ക് ഇവിടെ ചെയിൻ ഒറിഞ്ഞ് ഇത് തേഞ്ഞ പാട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് റീസെൻ്റ്ലി സംഭവിച്ചതല്ല, പ്രീവിയസ്ലി എപ്പോഴോ ചെയിൻ ലൂസായിട്ട് ഓടിയ വണ്ടിയാണ്. ഇതിൻ്റെ ടൈമിംഗ് ചെയിനൊക്കെ മാറി പക്കയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. എല്ലാം മാറി നമ്മൾ രണ്ടാമത് ടൈമിംഗ് ലോക്കൊക്കെ വയ്ക്കുമ്പോൾ കറക്റ്റ് ലൊക്കേഷനിലെല്ലാം അതിൻ്റെ ലോക്കെല്ലാം കയറി വീഴുന്നുണ്ട്. പക്ഷേ ഇത് മുന്നേ ഇതിൻ്റെ ഹിസ്റ്ററി ബാഡായിരുന്നു, ഇതിങ്ങനെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വണ്ടി നിലവിൽ സെക്കൻഡ് കസ്റ്റമർ ആണ് ഉപയോഗിക്കുന്നവരിപ്പം ഒരുപക്ഷെ ഈ കസ്റ്റമർ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇതിൻ്റെ പ്രീവിയസ്ലി ഉള്ള ഒരു വിഷയം. ഒരുപക്ഷെ ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമായേക്കാം ഈ ഒരു വണ്ടിയുടെ ഫെയിലിയർ വരാനായിട്ട്. എന്തായാലും വാൽ കവർ പരിശോധിക്കുമ്പോൾ അവസ്ഥ ഇതാ. ഇത്രയും ശ്രദ്ധിച്ച് ഇത് അരിഞ്ഞിട്ടുണ്ട്, സാധനം അരിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ മെറ്റൽ പാർട്സ് അരിഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് പൊളിക്കാം, രണ്ട് കഴിക്കാം. ഇത്ര അയച്ചിട്ട് കൈ തുടച്ചപ്പോഴത്തേക്ക് ഇത്രയും മെറ്റൽസാണ്, ഇത്രയും മെറ്റൽ ചിപ്സാണ്. എന്തായാലും സംഗതി അരിഞ്ഞു പോയിട്ടുണ്ട്. അതെ, ഇത് എന്തായാലും പോയിട്ടുണ്ട്. ഇതിനകത്ത് എഞ്ചിൻ അരിഞ്ഞു പോയി. പിന്നെ നമ്മുടെ ഹെഡ് പുറത്തേക്ക് വരികയാണ്. പുറത്തെ എന്തെങ്കിലും തടയുന്നുണ്ടോ? പോട്ടെ. ടോപ്പിൽ കൊണ്ടുവന്ന് നോക്കി, പിസ്റ്റൺ ടോപ്പിൽ കൊണ്ടുവന്ന് നോക്കി. സിലിണ്ടറിൻ്റെ അവസ്ഥ അത്രയും സുഖകരമല്ല, എന്നാലും ടോപ്പ് കൊണ്ടുവന്നിട്ട് നോക്കാം. ഇവിടെ ഒരു പൊളഞ്ഞിരിക്കല്ലേ, അവിടെ ഇവിടെ പിടിച്ചിരിക്കും, ഇപ്പറ പിടിച്ചിട്ടില്ല. സ്ലഡ്ജ് ഇത് കരിഞ്ഞ അകത്തേക്ക് ഇറങ്ങിയ പോലെ ഉണ്ടല്ലോ സംഭവം. എന്തായാലും നിലവിലെ അവസ്ഥ ഇതാണ്. നമ്മുടെ സിലിണ്ടറിൻ്റെ ഒക്കെ കണ്ടീഷൻ വളരെ പുവറാണ്, വളരെ മോശം അവസ്ഥയാണ്. ഒരുപാട് ഫ്രിക്ഷൻ വന്ന പാടുകൾ കാണാം. സിലിണ്ടറിൻ്റെ ടോപ്പ് എഡ്ജൊക്കെ ഓവൽ ഷേപ്പിലാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ഗ്യാസ്കറ്റ് റിമൂവ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയും ചെക്ക് ചെയ്യാനുണ്ട്. ഓരോ പിസ്റ്റൺ ടോപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ചെക്ക് ചെയ്യണം. ഒരുപാട് മെറ്റൽ പാർട്ടിക്കിൾസ് ഉണ്ട് ഇതിനകത്ത്, മിക്സ്ഡായിട്ട് ഓയിലിൻ്റെ കൂടെ മിക്സ്ഡായി ഒരു സ്ലഡ്ജായിട്ട് ഫോം ചെയ്ത് കിടക്കുകയാണ്. മെറ്റലും ഓയിലും എല്ലാം മിക്സ് ചെയ്ത് കിടക്കുകയാണ്. അപ്പം പ്രീവിയസ്ലി ഉള്ള ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടാവാം ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു അവസ്ഥ വന്നേക്കുന്നത്. എന്തായാലും നോക്കേണ്ടി വരും. ഇത് ഫുള്ള് തന്നെ ഡിസസംബിൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ടൈമിങ് നോക്കി, അതിനുശേഷം നമ്മൾ ഹെഡ് അയച്ചു. ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഹെഡിൽ വാല് തട്ടിയ പാടൊന്നുമില്ല, പക്ഷേ ഒരുപാട് ഓയിൽ അടിച്ചിട്ടുണ്ട് സംഗതി. ഒരുപാട് സ്ലഡ്ജ് അതിലും കയറിയിട്ടുണ്ട്. സിലിണ്ടേഴ്സിനകത്തെല്ലാം നല്ലപോലെ സ്ലഡ്ജുണ്ട്, മെറ്റലുണ്ട്. സംഭവം അരഞ്ഞിട്ടുണ്ട്. മെറ്റൽ പാർട്സ് അകത്തുള്ളിൽ കിടന്ന് അരഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പണി കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ അരഞ്ഞു പോയെന്നുള്ളത് നമ്മൾ ഓരോന്ന് റിമൂവ് ചെയ്ത് നോക്കണം. കണ്ടോ, അപ്പോൾ ഈ ഒരു തുണിയിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ പോലെ മെറ്റൽ പാർട്സ് കിടന്ന് തിളങ്ങുന്ന കാണാം. ജസ്റ്റ് നമ്മൾ വേസ്റ്റ് എടുത്തുനിന്ന് തുടച്ചെടുത്താണ്. അപ്പോൾ അതുപോലെ പണി കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ഇങ്ങനത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി റെയറാണ് ഇങ്ങനത്തെ പണി കിട്ടുക. ഓയിലില്ലാണ്ടൊക്കെ വന്നാലേ ഉള്ളൂ. പക്ഷേ ഇതല്ല, ഇത് ഈ പറഞ്ഞ പോലെ ആദ്യമേ പ്രീവിയസ്ലി നടന്നേക്കുന്ന ഇഷ്യൂ, ചെയിൻ ലൂസായിട്ട് ഓടിയിട്ട് ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം പറഞ്ഞു. രണ്ടാമത് ചെയിൻ മാറുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ ശ്രദ്ധിക്കാതെ ക്ലീൻ ചെയ്ത് വിട്ടു. പിന്നീട് വണ്ടി പിന്നെയും ഓടി. അങ്ങനെ ഓവർ ദ ടൈം വന്നേക്കുന്ന ഇഷ്യൂസാണ്. അപ്പോൾ ഈ നിലവിൽ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിസ്റ്റൺ ടോപ്പിൽ കൊണ്ടുവന്ന് ഓരോ പിസ്റ്റൻ്റെ ഗ്യാപ്പും അതിൻ്റെ പ്ലേയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഫർദർ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ലെന്നറിയാം. എന്തായാലും പിസ്റ്റൺ അഴിക്കേണ്ടി വരും. അതുപോലെ പിസ്റ്റൺ ടോപ്പ് പൊസിഷൻ കറക്റ്റ് നമ്മൾ കൺഫേം ചെയ്യണം. അത് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാഴ്ചയിലെല്ലാം ടോപ്പ് ആണെങ്കിൽ പോലും നമ്മൾ ഫർദർ നടത്തുന്ന ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മൾ ഈ നാലാമത്തെ പിസ്റ്റണിലേക്ക് ഒരു വുഡൻ ബ്ലോക്ക് വെച്ച് ചെറിയൊരു തട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഈ സംഭവം കുറച്ച് താഴോട്ട് ഇരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് 1-ാം നമ്പർ പിസ്റ്റനും 4-ാം നമ്പർ പിസ്റ്റൻ തമ്മിൽ ഒരു ചെറിയ ഗ്യാപ്പ് വ്യത്യാസമുണ്ട്. 4-ാമത്തെ പിസ്റ്റൻ ഇച്ചിരി താഴോട്ട് ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ കണക്റ്റിംഗ് റാഡിൻ്റെ ബെയറിങ്സിന് തേയ്മാനം വന്ന് സംഭവം ഇരുന്ന് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കണക്റ്റിംഗ് റാഡിന് വല്ലതും ബെൻഡ് വരികയോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അപ്പം അല്ലെങ്കിൽ പിസ്റ്റൻ പിന്നോ ഗജൻ പിന്നോ കംപ്ലൈൻറ്റ് ഉണ്ടായാലും ഇങ്ങനെ വരാം. അപ്പോൾ എന്തായാലും ഇത് കറക്കി അടുത്ത 2 പിസ്റ്റനും കൂടി ടോപ്പിൽ കൊണ്ടുവന്നിട്ട് അതും കൂടി നമുക്കിങ്ങനെ വുഡൻ ബ്ലോക്ക് വെച്ച് ഒന്ന്, അല്ലെങ്കിൽ ഹാമ്പറിൻ്റെ ഹാൻഡിൽ വെച്ച്, വുഡൻ ഹാൻഡിൽ വെച്ച് ഒന്ന് തട്ടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിലവിൽ നമ്മുടെ 2-ാമത്തെയും 3-ാമത്തെയും സിലിണ്ടറിലെ പിസ്റ്റൻസ് നമ്മൾ ടോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഹാമറിൻ്റെ ഹാൻഡിൽ വെച്ച്, വുഡൻ ഹാൻഡിൽ വെച്ച്
ജസ്റ്റ് ഒന്ന് കൊട്ടി നോക്കിയാൽ മതി. അപ്പം ഇത് ഓക്കെയാണ്, താഴോട്ട് ഇറങ്ങിപ്പോണില്ല. പക്ഷേ എന്നിരുന്നാലും പിസ്റ്റൻ്റെ കണ്ടീഷൻ, സിലിണ്ടർ ബോറിൻ്റെ കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ അത് എന്തായാലും നോക്കേണ്ടി വരും. പക്ഷേ ഈ 4ാമത്തെ പിസ്റ്റൺ താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്, ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് 1ാമത്തെ പിസ്റ്റൺ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല ഈ സംഭവം തുടച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് സ്കോറിങ് വന്ന പാടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയ കുഞ്ഞു കുഞ്ഞു കുത്തു ഡോട്ട് പോലെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതൊരു നല്ലൊരു സൈനല്ല. എന്തായാലും പിസ്റ്റൺ നമുക്ക് ഓരോന്നായിട്ട് 4 പിസ്റ്റൺ റിമൂവ് ചെയ്ത് ഫിസിക്കലി ഇൻസ്പെക്ട് ചെയ്യാം. കണക്റ്റിംഗ് റാഡിൻ്റെ അവസ്ഥ എന്താണ്, ക്രാങ്കിൻ്റെ അവസ്ഥ എന്താണ്, ക്രാങ്ക് പെയിൻറ്റിൻ്റെ അവസ്ഥ എന്താണ്, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കണക്റ്റിംഗ് റോഡിൻ്റെ ക്യാപ്പ് നമുക്ക് ഓരോന്നായിട്ട് ഊരിയെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത്. ഇപ്പം നമ്മൾ ഒരെണ്ണം ഊരി, ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും ഓരഞ്ഞ് ഒരു തേഞ്ഞ പാടുണ്ട്. ഇത് എന്തായാലും കറങ്ങിപ്പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു എഡ്ജ് ഓക്കെയാണ്, അടുത്ത എഡ്ജ് എന്താ സ്ഥിതി എന്നുള്ളത് ഇതാണ്ട. ഇതേപോലെ ഒരു തേയ്മാനം വന്ന ഒരു പോർഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ മറ്റേ സൈഡിലത്തെ ബിയറിംഗ് കൂടി കാരണം ഇത് ഒരു ഹാഫ് സർക്കിൾ പോലെ വരുന്ന ബിയറിംഗ് ആണ്. ഒരെണ്ണത്തിൻ്റെ അവസ്ഥ ഇതാണ്, മറ്റേതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അതും കൂടി ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഓരോ പിസ്റ്റൺ നമുക്ക് പുറത്ത് ഇറക്കിയിട്ട് ഓരോ പിസ്റ്റൻ്റെ കണ്ടീഷനും കൂടി നോക്കാം. മറ്റേ സൈഡ് അവസ്ഥ ഉരഞ്ഞു തേഞ്ഞ പാട് ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ കണ്ടു ഇവിടെയായിട്ട് തേയ്മാനം കൂടുതൽ വന്നേക്കുന്ന ഏരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടുന്ന് നമ്മൾ ഓരോ കമ്പോണൻ്റ് എടുക്കുന്ന വീഡിയോ ജെന്യൂൻ ആയിട്ട് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യുമായിരിക്കും. വോയിസ് ഓവർ ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ ഒറിജിനാലിറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഓയിൽ റിങ്ങിൻ്റെ അവസ്ഥ നോക്കി എങ്ങനെയുള്ളത്? ഷേപ്പ് മാറിപ്പോയിട്ടുണ്ട്. പോട്ടെ, തട്ടിക്കോ. ഓക്കെ. കംപ്രഷൻ റിങ് ഉണ്ടോ? ഈ റിങ്ങിന് കറക്കം വേണം. സ്റ്റക്കായി. ഓ പൊട്ടിട്ടുണ്ടോ? രണ്ടിന്റെ ഉണ്ടോ? ഒരെണ്ണത്തിന്റെ മേളിലാണ് കയറിക്കുന്നത്. മൂന്നാമത്തെ തന്നെ ഒരെണ്ണത്തിന്റെ മേളിലാണ് കയറിക്കുന്നത്. ഒരുപാട് ഓടി തീർന്ന വണ്ടിയാണ്. അതേന്നെ, ബെയറിങ് ഒരു സുഖമില്ല. ബെയറിങ്ങും പോയി, റിങ്സിന്റെ അവസ്ഥ ഉണ്ടോ? ഓയിൽ റിങ് സ്റ്റിക്കായി, കംപ്രഷൻ റിങ് സ്റ്റിക്കായി. ആകെ ടോപ്പ് റിങ് മാത്രം ഫ്രീ ഉള്ളത്. ടോപ്പ് റിങ്ങിന് മാത്രം ഫ്രീ ഉള്ളൂ. അതാണ് കംപ്രഷൻ നിൽക്കാത്തത്. മെറ്റൽ പാർട്ടിക്കിൾസ് കയറി ഉരഞ്ഞ് സിലിണ്ടറും പിസ്റ്റനൊക്കെ സൈഡിൽ നിന്ന് ഒന്ന് തേയ്മാനവും ലൈനിങ്ങും കൊണ്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി. അതിലും ബാക്കി 2 റിങ് സ്റ്റക്കല്ലേ. ഇത് നോക്കിയേ, താഴത്തെ ഇത് ബെയറിങ് ഈ സൈഡ് ഇവിടെ, അത് സൈഡ് കയറിയ പോയി. അപ്പം അകത്തുനിന്ന് മറ്റൊന്നും കറങ്ങിയിട്ടുണ്ടോ? ഇതിന് നല്ല തീരുമാനം ഉണ്ടല്ലോ. ഇത് സൈഡ് ഇല്ലല്ലോ, നല്ല തീരുമാനമുണ്ട്. ഏതാ അങ്ങനെ പോയി, അടിപൊളി. അത്രയും ചെയ്തു. ഇതൊക്കെയാണ് വള്ളി വരുന്ന വള്ളികളതാ. പിന്നെ ധൈര്യത്തോടെ ഇറങ്ങിയോ? അതാണ് ആ സാധനം കൊട്ടുമ്പോൾ ഇറങ്ങിപ്പോയത്. അത് കുഴപ്പമില്ല, സ്പാനറാ. ഇങ്ങനെ നടക്കുമല്ലോ. ഓ, ഇത് വല്ലാത്ത അവസ്ഥയായി പോയില്ലുള്ളത്. ഒന്ന് തുടച്ചെടുത്തേ. ഓ, ഒട്ടും കട്ടിയില്ല കേട്ടോ. ബ്ലേഡ് പോലെയായി സാധനം. ഇതൊക്കെ എറിഞ്ഞതായിരിക്കും ചിലപ്പം. ഇത് എറിഞ്ഞ് കയറിയിരിക്കുന്ന ഇത് പുളി എങ്ങാനും കുറച്ചും കൂടി ഓടിച്ചിരുന്നെങ്കിൽ ഇത് ഒടിഞ്ഞു പോയനല്ലോടാ. കണക്റ്റിൻ്റെ അവിടെ ഒടിഞ്ഞ് പുറത്ത് വന്നേനല്ലോ. ഇത് അതിന് ഒരെണ്ണം ഒരു പീസ് തുടങ്ങുന്നുണ്ട്.
ഇങ്ങനെ ഇരുന്നു ഒരു പീസ്. ബ്ലോക്കും പൊട്ടി പുറത്ത് വന്നേ കുറച്ചും കൂടി ഓടിക്കുന്നത്. ഈ സാധനം ഈ ഇരുന്ന പൊസിഷൻ തന്നെ വ്യത്യാസമാണ്. അത് ഓൾറെഡി ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ കറങ്ങിപ്പോയി 50-50 പകുതി 50% അപ്പുറം 50 അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അങ്ങനെയാണ് അതിനകത്ത് ഇരുന്നത് സീറ്റിങ്. ഇത് കിടന്ന് ഇതിനകത്ത് കിടന്ന് റോൾ ചെയ്തിട്ടുണ്ട്. അത് മുട്ടത്തോട് പോലെ ഇത് പേപ്പർ കനമായി പോയി. ഞാൻ പിടിച്ചപ്പോൾ എൻ്റെ കൈ മുറിയും കേട്ടോ സാധനം. എൻ്റെ പുനട പോയി. ഇപ്പം എന്തായാലും ഇങ്ങനത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇതിപ്പം ഫുൾ ഇഞ്ചൻ പണിയാനുള്ള കണ്ട് പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഫുൾ ഇഞ്ചൻ തന്നെ പണിയേണ്ടി വരും, ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. പ്രത്യേകം പറയണം, ഇതെല്ലാം ഇതുണ്ടോ? അതെ, എല്ലാത്തിനും തീരുമാനം വന്നിട്ടുണ്ട്. പട്ടി പിടിച്ചോ അതിലടേ ഇതോടെ കയറി ഇത് ക്രാങ്കിൻ്റെ അവസ്ഥയും കൂടി നോക്ക്. അപ്പോൾ ഗൈസ്, പ്രേക്ഷകർ ആവശ്യപ്പെട്ട പോലെ തന്നെ സെക്കൻഡ് പാർട്ട് ഇട്ടിരിക്കുന്നു. തേയ്മാനങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നേക്കുന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ചെറിയൊരു ഇഷ്യൂവിൽ നിന്നായിരുന്നു തുടങ്ങിയത്. ടൈമിംഗ് ചെയിൻ ലൂസായിട്ട് കവറയിൽ ഉരഞ്ഞു, മെറ്റൽ പാർട്ടിക്കിൾസ് അകത്ത് ചെന്നു, പല ഭാഗത്തിലേക്ക് കയറി. അത് ശ്രദ്ധിക്കാണ്ട് ചെയിൻ മാത്രം വീണ്ടും മാറ്റി വിട്ടു, പിന്നെയും വണ്ടി ഓടി. അങ്ങനെ വീണ്ടും ഫ്രിക്ഷൻ വന്നു. അങ്ങനെ കിട്ടിയേക്കുന്ന പണികളാണെല്ലാം. ബാക്കിയുള്ള പാർട്സുകളെല്ലാം തേഞ്ഞ് ഇതായിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എഞ്ചിൻ റീബിൽഡ് ചെയ്യാണ്ട് പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും, ചേട്ടാ എന്നാൽ സെക്കൻഡ് ഒരു ഇഞ്ചിൻ എടുത്ത് വെച്ചാൽ പോരെ. സെക്കൻഡ് ഇഞ്ചിൻ എന്തായാലും മൾട്ടിജെറ്റ് ഇഞ്ചിൻസ് ആരെങ്കിലും ഓടിക്കാണ്ട് കൊണ്ട് കൊടുക്കുമോ? ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഓടിച്ച് അത്യാവശ്യം പരിപ്പിളക്കിയിട്ട് കൊണ്ട് കൊടുക്കുള്ളൂ. അതിനേക്കാളും ബെറ്റർ പണിതെടുക്കുന്നത് തന്നെയാണ്. എന്തായാലും അപ്രൂവൽ കിട്ടിയതിന് ശേഷം തേർഡ് പാർട്ട് വേണമെങ്കിൽ ഇടാം. സ്റ്റേ ട്യൂൺഡ്. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.